എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞായിരുന്നു നേരത്തെ ഒരു പോണ്ടിൻ്റെ വീഡിയോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് 2-3 ആഴ്ചയായി. ഇനി കുറച്ചും കൂടി പണികളുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്ര വരെ ആയതിനെ കാണിച്ചു തരാം. അടിയിലൊരു ലോറിയുടെ ടയറായിരുന്നു, അല്ല ബസ്സിൻ്റെ. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അടിയിൽ കോൺക്രീറ്റ് ഇട്ടു, വെള്ളം മാറ്റി 2-3 പ്രാവശ്യം. കുഴപ്പമൊന്നുമില്ല, പുളിപ്പൊക്കെ പോയി. ഇതിലൊരു പുളിപ്പുണ്ടാവുമല്ലോ, നമ്മൾ ഇന്നലെയും വെള്ളം മാറ്റി പുതിയ വെള്ളം ആഡ് ചെയ്തു. ഇനിയിപ്പോൾ പെയിൻറ് ചെയ്യണമെന്ന്. ബ്ലൂ പെയിൻറ് സ്വിമ്മിംഗ് പൂളിലൊക്കെ അടിക്കണം. ഒരു ഫൈബർ കോട്ടിങ് ഉണ്ട്, അപ്പോൾ അതിൽ ആൽഗ പിടിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആയിരിക്കാം. നമ്മുടെ ഇവിടെ ഒരു കൂട്ടുകാരൻ്റെ അവിടെ അടിച്ചിട്ട് ആൽഗയൊന്നും അങ്ങനെ പിടിച്ചില്ല. ആൽഗയൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ പെയിൻറ് ചെയ്യുന്ന വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നാളെ പെയിൻറ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളെ പെയിൻറ് ചെയ്യുമ്പോൾ നാളെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. കുളത്തിൻ്റെ ഫുൾ അപ്ഡേറ്റ് വരുന്നവരേക്കും. ബൈ ഫ്രണ്ട്സ്.